പടച്ചോന്റെ ആദ്യമുത്തായ ആദരവായ റസൂലുള്ളാഹ് ആരാധനക്കർഹനേകനാണെന്ന് സന്ദേശം നൽകിയ നൂറുള്ളാഹ് മാനവർക്കായന്ന് നേർവായി കാട്ടുവാൻ മക്കത്തുദിത്ത ഹബീബുള്ളാഹ് മംഗകൾ പുത്തമി ആമിന ബീവി പെറ്റ മുഹമ്മദ് സ്വല്ലല്ലാഹ് ഒരു നാൾ നബിയും അബൂബക്കർ സിദ്ദീഖും ഒരുമിച്ചവർ സൗർ ഗുഹയിൽ പ്രവേശിച്ചു. സിദ്ദീഖുൽ അക്ബറിൻ മടിയിൽ തലവച്ച് അന്ത്യപ്രവാചകൻ നിദ്രയെ പ്രാപിച്ച് ചന്ദ്രവാദനം കണ്ട് അബൂബക്കർ പുഞ്ചിരി തൂകിക്കൊണ്ട് പുഞ്ചിരി തൂകുന്നു ചുറ്റിലും നോക്കുന്നു പോതും പായുതുമടയ്ക്കുന്നു പഴുതൊന്നടയ്ക്കുവാൻ ശീലത്തുമ്പില്ല പാദവിരൽ കൊണ്ടമർത്തുന്നു. സുഖമായുറങ്ങുന്നു മുഖം കണ്ട് സിദ്ദീഖ് സന്തുഷ്ടരാകുന്നു. മൂർഖൻ പാമ്പന്നൂടൻ കാലിൽ കാടിക്കുന്നു. മൂർപ്പിച്ച വേദന സിദ്ദീഖിലേറുന്നു. നബിയെയുണർത്തിയില്ല സിദ്ദീഖിൻ വേദന മാറുന്നില്ല. പൊട്ടിയൊഴുകിയ കണ്ണുനീർത്തുള്ളികൾ പെട്ടെന്ന് മുത്ത് റസൂലിന്റെ വട്ടമുഖത്തൽപ്പം തട്ടിയ നേരത്ത് ഞെട്ടിയുടന്നൊന്ന് നോക്കുന്നേ. സിദ്ദീഖോരെ നിങ്ങൾ കരയുന്നു എന്ത് പിണഞ്ഞൊന്ന് ചൊല്ലുവിൻ പെട്ടെന്ന് എന്റെ മനതാരിൽ വേദന തിങ്ങുന്നു. എല്ലാം പറഞ്ഞ അബൂബക്കർ നബിയോട് ഉമിനീർ പുരട്ടി നബി സിദ്ദീഖിൻ ഉഗ്രവിഷമിറങ്ങി. ആകെ പടച്ചോന്റെ ആദ്യമുത്തായ ആദരവായ റസൂലുള്ളാഹ് ആരാധനക്കർഹനേകനാണെന്ന സന്ദേശം നൽകിയ നൂറുള്ളാഹ് മാനവർക്കായന്ന് നേർവായി കാട്ടുവാൻ മക്കത്തുദിത്ത ഹബീബുള്ളാഹ് മംഗകൾ പുത്തമി ആമിന ബീവി പെറ്റ മുഹമ്മദ് സ്വല്ലല്ലാഹ്.